ഇന്ത്യൻ ബ്ലോഗ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ആനയും പുലിയും ഇറങ്ങുന്ന കൊല്ലം ജില്ലയിലെ കുളത്തുപുഴയ്ക്കടുത്തുള്ള 50 ഏക്കർ കാട്ടിലൂടെയുള്ള അതിസാഹസികമായ ഒരു യാത്രയാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം ചെങ്കോട്ട ദേശീയപാതയിലൂടെ മുൻപോട്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഈ ദേശീയപാതയിൽ നിന്നും 50 ഏക്കറിലേക്ക് കയറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. കുളത്തുപുഴ പുഴയാണ്, അതിൻ്റെ മുകളിലൂടെ 50 ഏക്കറിലേക്ക് പോകുന്ന കാഴ്ചയാണ്. ഇപ്പം നമ്മൾ ഏറെക്കുറെ കാട്ടിനകത്തേക്ക് കയറാൻ പോവുകയാണ്. ഈ പോകുന്ന കാട്ടിലൂടെ ആനയും പുലിയും ഒക്കെ ഇറങ്ങി മനുഷ്യനെ ഭീതിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ് 50 ഏക്കർ. ആ റൂട്ടിലൂടെയാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞിടയ്ക്ക് വാഹനങ്ങൾ ഇതുവഴി പോയപ്പോൾ വാഹനമോടിക്കുന്നവർക്ക് വളരെ ഭീതി ഉളവാക്കി കാട്ടാനകൾ. രാത്രികളിൽ കുളത്തുപുഴ ജംഗ്ഷൻ വരെ തന്നെ ആനകൾ വന്നതായിട്ട് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഫോറസ്റ്റിൻ്റെ സെൻട്രൽ ചെടി നഴ്സറിയാണ്, അതിൻ്റെ ഓഫീസും അതുമായിട്ട് ബന്ധപ്പെട്ട കെട്ടിടങ്ങളുമാണ് നമ്മൾ കണ്ടത്. ആനയും പുലിയൊക്കെ ഇറങ്ങുന്ന കാട്ടിലൂടെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ്. ആനയുടെയും പുലിയുടെയും വരവ്, ജനവാസ മേഖലയിലേക്കുള്ള വരവ് തടയാനായിട്ട് അവിടെ റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും എറുത്തുകമ്പി നാട്ടിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സാധാരണ ഒരു ഭാഗത്താണ് എറുത്തുകമ്പി ഇങ്ങനെ ഇടാറുള്ളത്, ഇവിടെ റോഡിൻ്റെ രണ്ട് സൈഡിലും എറുത്തുകമ്പി ഇട്ടിട്ടുണ്ട്. അപ്പം മനസ്സിലാക്കാൻ, അത്രമാത്രം ആനയും മറ്റ് വന്യമൃഗങ്ങളും ഇവിടേക്ക് സ്ഥിരമായി ഇറങ്ങി ജനവാസ മേഖലയിൽ ഭീതി വിതയ്ക്കുന്നത് കൊണ്ടാണ് ഇത്രയും ഫോറസ്റ്റ് സെക്യൂരിറ്റി ജനങ്ങൾക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും എറുത്തുകമ്പിയുടെ കാഴ്ചയാണ്. ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. ഇവിടെ മനോഹരമായ ഒരു സ്ഥലമാണ് 50 ഏക്കർ. ഈ റോഡിലൂടെ കുറേ വനത്തിനകത്തുകൂടെ കാട്ടിനകത്തുകൂടെ നമ്മൾ സഞ്ചരിച്ച് ചെല്ലുമ്പോൾ ഒരു ചെറിയ ടൗൺ കാണാൻ കഴിയും. ആ ടൗണിൻ്റെ പരിസരവും ആ ടൗണുമാണ് 50 ഏക്കർ. നിരവധി ജനങ്ങൾ വളരെ വ്യാപകമായി തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് 50 ഏക്കർ. അവിടേക്ക് കാട്ടിലൂടെ പോകുന്ന മനോഹരമായ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് കൊല്ലം ജില്ലയിലെ കുളത്തുപുഴയ്ക്കടുത്തുള്ള 50 ഏക്കർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് എറുത്തുകമ്പിയാണ്. നമ്മളവിടെ പൊട്ടപ്പെട്ടാമ ശബ്ദം കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് വണ്ടി അവിടെ നിർത്തി നമ്മൾ വീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആനയോ മറ്റേതെങ്കിലും ജീവികൾ, വന്യമൃഗങ്ങൾ അതിൻ്റെ ഏതെങ്കിലും സൈഡിൽ ടച്ച് ചെയ്തുകൊണ്ടാവാം ആ ഒരു ശബ്ദം കേൾക്കുന്നത്. നിർത്താതെ ടപ് ടപ് എന്നുള്ള ശബ്ദം, പൊട്ടുന്ന ശബ്ദം ഇപ്പോൾ കേൾക്കുന്നു. ണ്ടോ, ആ പൊട്ടുമ്പോൾ ആ ഒരു ലൈറ്റ് കത്തി വരികയാണ്. ആ ടപ്പടപ്പെടാന്ന് ശബ്ദം കേൾക്കുമ്പോൾ ലൈറ്റ് കത്തുകയാണ്. ഒരു പക്ഷേ ഏതെങ്കിലും വന്യമൃഗങ്ങൾ ഈ എറുത്ത് കമ്പിയിൽ ടച്ച് ചെയ്തിട്ടുണ്ടാകാം. വീണ്ടും ആ കാഴ്ച പകർത്തിയതിന് ശേഷം വീണ്ടും ആ കാട്ടിലൂടെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നിരവധി വാഹനങ്ങൾ നിത്യവും ഇതിലൂടെ കടന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. രാത്രികളിൽ ഇതുവഴി പോകുന്നവർ വളരെ ഭീതി, കാട്ടാനകളെ, വന്യമൃഗങ്ങളെ ഭയപ്പെട്ടാണ് ഇതുവഴി വാഹനമോടിച്ചു പോകുന്നത്. ഇപ്പോൾ ഏകദേശം 50 ഏക്കർ ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു തോടാണ്. വനത്തിനകത്ത് നിന്നും കല്ലടയാറിനെ അഥവാ കുളത്തുപുഴ പുഴയെ ലക്ഷ്യമാക്കി ഒഴുകി വരുന്ന ഒരു തോടാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ മഴയായതുകൊണ്ട്
വ്യാപകമായി വെള്ളം വനത്തിൽ നിന്നും താഴേക്ക് ഒഴുകി വരുന്ന കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഒരു വായനശാലയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് വായനശാല. വായിച്ചു വളരുക എന്നാണല്ലോ പറയുന്നത്. ആ ഒരു വായനശാലയാണ് നമ്മൾ പുറകിൽ കണ്ടത്. ഇപ്പോൾ പച്ച പച്ചപ്പ് നിറഞ്ഞ വളരെ ഭംഗിയുള്ള തണുത്ത അന്തരീക്ഷമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെയെല്ലാം ആനകൾ ഒക്കെ പന്നി തുടങ്ങിയ വന്യമൃഗങ്ങൾ എത്തുന്ന സ്ഥലം ഇതാണ്. 50 ഏക്കർ ഒരു സ്ഥലത്തിൻ്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടുത്തെ ചില കടകൾ, അവിടെ നിരവധി ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. ഈ കൊടുംകാട്ടിനകത്ത്, ഈ വനത്തിനകത്ത് ആൾക്കാർ മനോഹരമായ ബിൽഡിങ്ങുകൾ പണിത് അവിടെ താമസിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വളരെ ശുദ്ധവായു ശ്വസിച്ച്, ശുദ്ധമായ വായുവൊക്കെ ശ്വസിച്ച്, ശാന്തമായ അന്തരീക്ഷത്തിൽ ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് അവരുടെ വീടുകൾ. വീടുകളുടെ മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മുടെ മൈൻഡിനൊക്കെ ഒന്ന് ഫ്രഷാക്കാൻ ഇതുപോലുള്ള യാത്രകൾ നമുക്ക് അനിവാര്യമാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഇതുവഴിയൊക്കെ ഒന്ന് സഞ്ചരിക്കുന്നത് നല്ലതായിരിക്കും. 50 ഏക്കറിൽ ജനവാസ മേഖലയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഈ റോഡ് ചെന്ന് വീണ്ടും അവസാനിക്കുന്നത് വനത്തിനകത്തേക്കാണ്. അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. വനത്തിനകത്തേക്ക് കയറാൻ പറ്റില്ല, എങ്കിലും ജനവാസ മേഖലയുടെ അവസാന ഭാഗങ്ങൾ വരെ പോകാനായിട്ട് ആഗ്രഹമുണ്ട്. അങ്ങോട്ടേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളം എത്ര സുന്ദരമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഫോറസ്റ്റിൻ്റെ ഒരു ഓഫീസാണ്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെയെല്ലാം വന്യമൃഗങ്ങൾ ഇറങ്ങാറുണ്ട്. പലപ്പോഴും പത്രങ്ങളിൽ വളരെ ഭീതി പരത്തുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൻ്റെയും കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നതിൻ്റെയും ഒക്കെ വാർത്തകൾ പത്രങ്ങൾ ദൃശ്യമാധ്യമം റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അവിടുത്തെ ആ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കഴിഞ്ഞിടയ്ക്ക് 1 ഏക്കറിൽ പരം കൃഷിയിടങ്ങൾ ആനകൾ കൂട്ടത്തോട് ഇറങ്ങി കൃഷി നശിപ്പിച്ച വാർത്ത നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യധാര ദൃശ്യമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ഭാഗങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി എറുത്തുകമ്പി നാട്ടിലിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പം നമ്മൾ ഇത് പേടിൻ്റെ കായാണ്, അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഞങ്ങളെ അറിയിക്കുക, ഷെയർ ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.